ഞാൻ ഓടിപ്പോക്കോളാം. വേഗം പോ ചെല്ല്. അയ്യോ, കുതിരിച്ചാണകം കണ്ട് ട്രേസ് ചെയ്ത് വന്നതാ. പന്ന കുതിര. നിനക്ക് തരാട്ടാ. ഗൂഗിൾ മാപ്പ് പറഞ്ഞു ഇതൊരു വഴി. ഇതൊരുമാതിരി മറ്റു പരിപാടി പോയല്ലോ. പിടിക്ക്. പറഞ്ഞിട്ട് അറിയേ. ആടെ ഞാൻ നിൽക്കുമ്പിൽ നിന്നാരാം. ഒന്ന് പോടാർക്ക. നിക്ക്. വേഗം ചെല്ല്. ഈ മൊട്ടത്തലേന് ഞാൻ ഇന്ന് പൊക്ക് നോക്കി നിൽക്കാതെ പൊക്കടാ. വലിക്ക്. അയ്യോ അങ്ങ് നടക്കട തിണ്ടി. തരാട്ടാ നിനക്ക്. നീ അത് ആർക്കും കൊടുത്തേ? ഞാൻ കാലകീന്. അയ്യോ, ദേ ഇങ്ങനെ പാവകളൊക്കെ വെക്കാൻ എളുപ്പോ. നമ്മളതിന് യുദ്ധത്തിന് വിളിച്ചാ ആരെങ്കിലും വരുമോ? വരും. അതും വെച്ചോ? നമുക്കിട്ട് വെച്ചോണ്ടിരിക്കാലോ. ഇതെന്നെ ചെസ് കളിക്കാൻ പോവാണോ? നമ്മുടെയൊക്കെ യുദ്ധരഹസ്യങ്ങൾ അവരുടെ കയ്യിലായ സ്ഥിതിക്ക് എന്ത് ചെയ്യും? അവരെ യുദ്ധരഹസ്യം നമുക്ക് ചോദിച്ചാലോ? പൊട്ടത്തരം പറയില്ല കട്ടപ്പ. വേറെ യുദ്ധതന്ത്രം എന്ന് പറയുമ്പോൾ നമുക്ക് ഇരുട്ടടി നടത്തിയാലോ? അത് രാത്രിയല്ലേ നടത്താൻ പറ്റും. തൃശൂല വ്യൂഹം. അതെന്ത് തേങ്ങ? അതും കൊണ്ട് അങ്ങോട്ടേക്ക് ചെന്നാ മതി. കൂമ്പിലിട്ടിടിക്കും അവര്. എന്താ തേങ്ങെങ്കിലും കാണിക്കേ? ജയിച്ചാ മതി അവസാനം. എന്തേലും പിണ്ണാക്ക് കാണിക്കാന്നാ. ആ വെട്ടി വെച്ച വട്ടക്കമ്പി ഒരു 5-8 പേരെ ഫ്രണ്ടിൽ ചുമ്മാ നിർത്തിയാരേ ഒരു രസത്തിന്. ഇവിടെ എല്ലാവരും നിർത്തിയ ശേഷം പുറകിൽ എന്നെ വെച്ചേരെ. ആരും വരാത്തൊരു മൂലയ്ക്ക് എന്നെയും വെച്ചേരെ. ഒന്ന് വിടുന്നു. ഇനിയോ? ഞാൻ പുറകുന്ന് ചിരിച്ചോണ്ടിരിക്കണവരൊക്കെ ആ മുമ്പിട്ട് കയറ്റി എടുത്തേരെ. അവര് ആദ്യം ചാവട്ടെ. പുതിയ തന്ത്രം നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറ. നോക്ക്. എന്തൊക്കെ ചെയ്തിട്ട് ഒരു മെനില്ലല്ലോ കട്ടപ്പ. ഞാൻ ഒരു കാര്യം ചെയ്യാം. വടക്കേ വശം ഞാൻ നോക്കാം. അത് വേണ്ട, ഞാൻ നോക്കിക്കോളാം. അവിടെ ആണെങ്കിൽ വിളിക്കാൻ കുറെ സ്ഥലമൊക്കെ ഉണ്ട്. നിങ്ങൾ എന്ത് വേണേലും ചെയ്യേ, ഞാൻ മേളിലിരുന്ന് കാണണ്ടാവും. ഞാനും. അതൊരു മാതിരി മറ്റേ പരിപാടിയാലോ. ഞങ്ങൾ ഒരുമിച്ചിരുന്ന് കാണും. അസംബ്ലി ഡിസ്പേഴ്സ്. എന്ത് കമ്മിറ്റി കഴിഞ്ഞു? ബാഹു, പൾവോ, എന്തോ യുദ്ധത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ കൊട്ടാരത്തിന്റെ പറ്റു പറഞ്ഞു വാങ്ങിക്കോ. ജയ് മഹേഷ് ബാബു. ഏത് യുദ്ധതന്ത്രം വേണമെന്ന് പറഞ്ഞ ഈ പൊട്ടം പറയാ. ഇരുട്ടടിയെന്ന്. അതൊരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് ഓർത്ത്. അങ്ങനത്തെ ഒരു തന്ത്രം കേട്ടിട്ടുണ്ടോ? അവന്റെ കുഞ്ഞമ്മയുടെ ത്രിശൂല വ്യൂഹം. അതൊന്നും പറയണില്ല. മനുഷ്യനാണെങ്കിലല്ലോ പൊളിഞ്ഞു വന്നതാ. നിന്റെ അമ്മ അവിടെ